ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഉപക്രമസ്യം മരുത്പുരാദേശ സമപ്രവൃത്തി കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനേ. നമാചാര്യപാദായ നിധായ കൃപാപ്രദായിനേ ഗൗരഗദാദാമദായ നഗരഗ്രാമതാരിണേ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടയേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ग्रंथराज श्रीमद भागवतम की जय, श्रील प्रभुपाद की जय, श्री गुरुदेव की जय, निताय गौर प्रमानंदे. हरि हरि बोल. അന്താരാഷ്ട്ര കൃഷ്ണ ബോധ സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ
പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപ സ്വരൂപകം ഭക്താവതാരം ഭക്തിയാഖ്യം നമാമി ഭക്തശാക്തികം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. പ്രണാമം. മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. പ്രണാം ഹരേ കൃഷ്ണ മാതാജി പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭാഗവതം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇന്ന് നമ്മള് ശ്ലോകം 17 പരീക്ഷിത്ത് മഹാരാജാവിന്റെ ജനനവും അതേപോലെയുള്ള ഷോഡശ സംസ്കാരത്തിന്റെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. ശ്ലോകം 17. ഓം നമോ ഭഗവതേ വാസുദേവായ തസ്മാന്നാംനാ വിഷ്ണുരാധ ഇതി ലോകേ ഭവിഷ്യതി ന സന്ദേഹോ മഹാഭാഗ മഹാഭാഗവതോ മഹാൻ. തസ്മാത് ആകയാൽ, നാംന നാമത്താൽ. എന്താണ് പേരുവിട്ടത്? വിഷ്ണുരാധ, ദിവ്യോത്തമ പുരുഷനായ വിഷ്ണുവിനാൽ സംരക്ഷിക്കപ്പെട്ടവൻ. ഇതി പ്രകാരം ലോകേ ഭവിഷ്യതി പ്രശസ്തനായിത്തീരും. സന്ദേഹം സന്ദേഹങ്ങൾ. ഇനി അതിനൊരു തർക്കമില്ല എന്നാണ് പറയുന്നത്. എല്ലാ ലോകങ്ങളിലും പ്രശസ്തനായി തീരും. മഹാഭാഗ മഹാനായ മഹാഭാഗവത ഭാഗവത ഭക്തൻ മഹാൻ സദ്ഗുണങ്ങളാലും യോഗ്യനായ. വിവർത്തനം ഭാവാർത്ഥം ശ്രീലപ്രഭുവാദ്. ജയ് ശ്രീലപ്രഭുവാദ്. വിവർത്തനം: ഇക്കാരണത്താൽ ഈ ശിശു പരമ ദിവ്യോത്തമ പുരുഷനാൽ സംരക്ഷിക്കപ്പെട്ടവനെന്ന്. അതിനാണ് വിഷ്ണുരാധ. ലോകം മുഴുവൻ പ്രശസ്തനായിത്തീരും. അല്ലയോ മഹാഭാഗ, നിസ്സംശയം ഈ ശിശു ഒന്നാന്തരം ഭഗവത് ഭക്തനായിത്തീരുകയും സർവ സദ്ഗുണ സമ്പന്നനായിരിക്കുകയും ചെയ്യും. ഭാവാർത്ഥം: ഭഗവാൻ സർവ ജീവാത്മാക്കളുടെയും പരമ നേതാവാകയാൽ ഏവർക്കും സംരക്ഷണം നൽകുന്നു. ഭഗവാനെ കുറിച്ച് പറയുമ്പോഴൊക്കെ എന്ത് ചേർക്കും? പരമ. പരമ എന്നുള്ള വാക്ക് ഭഗവാന് മാത്രമേ യോജിക്കുള്ളൂ. സർവ വ്യക്തികളും വെച്ച് പരമോന്നത വ്യക്തിയാണ് ഭഗവാൻ. കാണില്ലേ, എപ്പോഴും എന്ത് ഭഗവാനെ കുറിച്ച് പറയുമ്പോഴും അവിടെ പരമോന്നത വ്യക്തിയാണ് ഭഗവാൻ എന്ന് വേദസ്തോത്രങ്ങൾ സ്ഥിരീകരിക്കുന്നു. ഇരു ജീവസത്തകൾക്കും തമ്മിലുള്ള അന്തരം എന്തെന്നാൽ, ഒന്ന്, അതായത് പരമ ദിവ്യോത്തമ പുരുഷൻ മറ്റെല്ലാ ജീവസത്തുകൾക്കും ആവശ്യമായതെല്ലാം പ്രദാനം ചെയ്യുന്നു. എല്ലാ ജീവസത്തുകൾക്കും ആവശ്യമായത് പരമാത്മാവ് പ്രദാനം ചെയ്യുന്നു. മറ്റെല്ലാ ജീവസത്തുകൾക്കും ആവശ്യമായതെല്ലാം പ്രദാനം ചെയ്യുന്നു. അദ്ദേഹത്തെ അറിയുക വഴി മാത്രമേ ഒരാൾക്ക് ശാശ്വതമായ സമാധാനം പ്രാപ്തമാകൂ. കഠോപനിഷത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത്തരം സംരക്ഷണം വ്യത്യസ്ത നിലകളിലുള്ള ജീവാത്മാക്കൾക്ക് അദ്ദേഹത്തിന്റെ വ്യത്യസ്തങ്ങളായ ശക്തികളാലാണ് നൽകപ്പെടുന്നത്. എങ്ങനെയാണ് വ്യത്യസ്ത നിലകളിലാവ ജീവാത്മാക്കളെ? അവരുടെ കേൾക്കണുണ്ടോ വല്ലവരും? കർമ്മത്തിനനുസരിച്ചാണ് വ്യത്യസ്ത നിലകളിലാവണത്. വ്യത്യസ്ത ശക്തികളാലാണ് നൽകപ്പെടുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വ്യത്യസ്ത തരത്തിലുള്ള ശക്തികളാൽ ഭഗവാൻ കാരുണ്യം നൽകുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ കലർപ്പറ്റ ഭക്തരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സ്വയം നേരിട്ട് സംരക്ഷണം നൽകുന്നു. അപ്പൊ ഭക്തർക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. എന്താണ്? ഭഗവാന്റെ സ്വയം സംരക്ഷണത്തില് ഉൾപ്പെടുന്നു. ആകയാലാണ് മഹാരാജാവ് പരീക്ഷിത്ത് തുടക്കം മുതൽ മാതൃഗർഭത്തിലായിരുന്നപ്പോൾ തന്നെ ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ടത്. ഭഗവാനാൽ സവിശേഷമായി സംരക്ഷണം നൽകപ്പെടുകയാൽ ആ ശിശു സർവവിധ സദ്ഗുണങ്ങളുമുള്ള ഒന്നാന്തരം ഭഗവത് ഭക്തനായിരിക്കുമെന്ന് നിശ്ചയമായും നിർണയിക്കാം എന്നതിൻ്റെ സൂചനയാണിത്. മഹാഭാഗവത, മധ്യമ അധികാരി, കനിഷ്ഠാധികാരി എന്നിങ്ങനെ 3 തരം ഭഗവത് ഭക്തരുണ്ട്. ആരൊക്കെയാണ്? ഒന്ന് മഹാഭാഗവത, ശുദ്ധ ഭക്തൻ എന്ന് പറയും. മധ്യമാധികാരി, കനിഷ്ഠാധികാരി. എങ്ങനെ ഇതിൽക്ക് കാലെടുത്ത് വെക്കണവരാണ് കനിഷ്ഠാധികാരി.
അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ മധ്യമാധികാരിയാവും, പിന്നെ മഹാഭാഗവതിയാവും. എന്നിങ്ങനെ 3 തരം ഭഗവത് ഭക്തരുണ്ട്. ചില ഭക്തര് ഭഗവാന്റെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും ഭഗവത് വിഗ്രഹത്തിന് ആരാധനാപൂർവം ആദരങ്ങൾ അർപ്പിക്കുകയും ചെയ്യും. എന്നാൽ അവർക്ക് ആത്മീയ ശാസ്ത്രങ്ങളിൽ മതിയായ ജ്ഞാനം ഉണ്ടായിരിക്കില്ല. ഭഗവാനൊക്കെ പോകും, ക്ഷേത്രങ്ങളിലൊക്കെ പോകും, ഭഗവാനെ ആരാധിക്കും, നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചോദിക്കും, ഭഗവാനോട് കിട്ടാനായിട്ട് എന്തെങ്കിലുമൊക്കെ കൊടുക്കും, അങ്ങനെയൊക്കെ പോയി വരും. പക്ഷെ ശാസ്ത്രങ്ങളിലൊന്നും വലിയ അറിവൊന്നും ഉണ്ടായിരിക്കില്ല. എന്നാൽ അവർക്ക് ആത്മീയ ശാസ്ത്രങ്ങളിൽ മതിയായ ജ്ഞാനം ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഭഗവത് ഭക്തന്മാരോട് ബഹുമാനം ഉണ്ടാകാറില്ല. ഭക്തരുടെ വില അവർക്കറിയില്ല. എന്തുകൊണ്ടാണ്? അവരതൊന്നും അറിഞ്ഞിട്ടില്ല. അത്തരം ഭക്തരെ ഭൗതിക അവസ്ഥയിലുള്ള ഭക്തർ എന്ന് പറയുന്നു. എന്താണ് അവര് പറയുന്നത്? ഭൗതിക അവസ്ഥയിലുള്ള ഭക്തർ. എന്തെങ്കിലും കിട്ടാൻ വേണ്ടി, കൊടുക്കൽ വാങ്ങലിന് വേണ്ടി മാത്രമാണ് മന്ദിരങ്ങളിലോ അമ്പലങ്ങളിലൊക്കെ പോണത്. അല്ലെങ്കിൽ അവരെ കനിഷ്ഠ അധികാരി അഥവാ 3-ാം തരം ഭക്തർ എന്ന് വിശേഷിപ്പിക്കുന്നു. രണ്ടാമതായി വരുന്നത് എങ്ങനെയുള്ളവരാണ്? ആത്മാർത്ഥമായ ഭഗവത് സേവന മനോഭാവം വളർത്തിയെടുക്കും. അതേപോലെയുള്ള ഭഗവത് ഭക്തരുമായി മാത്രം സൗഹൃദത്തിൽ ഏർപ്പെടും. ആരംഭ ദിശയിലുള്ള ഭക്തരോട് അനുകമ്പ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. ആരംഭ ദിശയിലുള്ള ഭക്തര് എന്തെങ്കിലും ഒക്കെ ഒരു ബോധവും ഇല്ലാണ്ടൊക്കെ പറയുമ്പോൾ അവരോടൊരു സഹതാപ മനോഭാവമാണ് കാണിക്കുക. എന്നിട്ട് പറഞ്ഞു കൊടുക്കും, അങ്ങനെയല്ല, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ നന്നാവാനുള്ളവരാണെങ്കിൽ അതൊക്കെ കേട്ട് സത്സംഗത്തിലൊക്കെ പെട്ട് നന്നാവും, അല്ലെങ്കിലോ വീണ്ടും താഴേക്കിടയിലേക്ക് പോകും. അപ്പൊ സൗഹൃദത്തിൽ ഏർപ്പെടും. ആരംഭ ദശയിലുള്ള ഭക്തരോട് അനുകമ്പ പ്രകടിപ്പിക്കുകയും നാസ്തികരെ ഒഴിവാക്കുകയും ചെയ്യുന്നവരെ 2-ാം തരം ഭക്തർ എന്ന് പറയുന്നു. ആരാണ് നാസ്തികര്? ഭഗവാനിൽ ഒട്ടും വിശ്വാസമില്ലാത്തവര്, നിരീശ്വരവാദികള്, അവരാണ് നാസ്തികർ എന്ന് പറയുക. അവരെ ഒഴിവാക്കും. അവരായിട്ട് വലിയ ചങ്ങാത്തൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് അവര് 2-ാം തരം ഭക്തർ അല്ലെങ്കിൽ മധ്യമ അധികാരി എന്ന് പറയും. ഇനി സർവ്വതിനെയും ഭഗവാനിലും ഭഗവാന്റേതായ സർവ്വതിനെയും ദർശിക്കുന്നവരും എല്ലാറ്റിലും ഭഗവാനുമായുള്ള ശാശ്വത ബന്ധം ദർശിക്കുന്നവരും ആകയാൽ തങ്ങളുടെ ദൃഷ്ടിപഥത്തിൽ ഭഗവാൻ അല്ലാതെ മറ്റൊന്നുമില്ലാത്തവരായ ഭക്തരെ എന്ത് പറയും? മഹാഭാഗവതർ, ശുദ്ധ ഭക്തർ എന്ന് പറയും. അഥവാ 1-ാം തരം ഭഗവത് ഭക്തർ എന്ന് വിശേഷിക്കുന്നു. എല്ലാവരിലും ഒരുപോലെ, ഒരു പണ്ഡിതനിലും പാമരനിലും നായ്ക്കളിലും അതേപോലെ പട്ടിമാംസം ഭക്ഷിക്കുന്നവരിലും എല്ലാവരിലും ഭഗവാന്റെ അംശം അവര് ദർശിക്കും. അങ്ങനെയുള്ളവരാണ് മഹാഭാഗവതർ അഥവാ 1-ാം തരം ഭഗവത് ഭക്തർ എന്ന് വിശേഷിപ്പിക്കുന്നു. അതായത് എല്ലാത്തിലും ഭഗവാന്റെ അംശം ദർശിക്കുന്നു. അത്തരം 1-ാം തരം ഭഗവത് ഭക്തർ എല്ലാവിധത്തിലും പരിപൂർണരാകുന്നു. അവരെന്താണ്? അവര് അടുത്തൊരു നല്ലൊരു ജന്മം അല്ലെന്നുണ്ടെങ്കിൽ ഭഗവത് ധാമത്തിലേക്ക് എത്തും. ഈ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഒരു ഭക്തൻ എല്ലാവിധ സദ്ഗുണങ്ങളാലും താനേ യോഗ്യനായിത്തീരുന്നു. ഏതായാലും കനിഷ്ഠാധികാരിയായാലും മധ്യമാധികാരി ആയാലും ഉത്തമാധികാരി ആയാലും അവരെല്ലാം സമയത്തിനനുസരിച്ച് അവർക്ക് കൂടുതൽ സേവ കിട്ടുമ്പോഴും നല്ല സത്സംഗമൊക്കെ കിട്ടുമ്പോൾ അവരെന്തായാലും ഭഗവാനിലേക്ക് അടുത്തടുത്ത് വരും എന്നുള്ളത് ഉറപ്പാണ്. മഹാരാജാവ് പരീക്ഷിത്ത് മഹാരാജാവ് യുധിഷ്ഠിരന്റെ വംശത്തിൽ ജന്മമെടുക്കുകയാൽ യുധിഷ്ഠിരനെ ഇവിടെ മഹാഭാഗ അഥവാ ഭാഗ്യവാന്മാരിൽ ശ്രേഷ്ഠൻ എന്ന് അഭിസംബോധന ചെയ്തിരിക്കുന്നു. യുധിഷ്ഠിര മഹാരാജാവ് അല്ലെങ്കിൽ ധർമ്മപുത്രരാണ് അല്ലെ. അത് കാരണം അദ്ദേഹത്തെ എന്തെന്നാ പറഞ്ഞാണ്? മഹാഭാഗവതൻ, മഹാഭാഗ എന്ന്, അല്ലെങ്കിൽ ഭാഗ്യവാന്മാര് ശ്രേഷ്ഠൻ എന്ന് അഭിസംബോധന ചെയ്തിരിക്കുന്നു. മഹാഭാഗവതൻ ജന്മമെടുക്കുന്ന കുലം, ആ കുലം തന്നെ ഭാഗ്യമുള്ളതാകുന്നു. ഒരു വൈഷ്ണവൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അവന്റെ 7 ജന്മങ്ങൾ മുന്നോട്ടും 7 ജന്മങ്ങൾ പിന്നോട്ടും ഭാഗ്യം ചെയ്തവരായിരിക്കും എന്നാണ് പറയുന്നത്. എന്തെന്നാൽ 1-ാം തരം ഭക്തന്റെ ജനനത്താൽ ആ കുലത്തിലെ കഴിഞ്ഞുപോയവരും ഇപ്പോഴുള്ളവരും വരാൻ പോകുന്നവരുമായ 7 ജന്മല്ല 100 തലമുറകൾക്ക് ഭഗവത് കൃപയാൽ മോക്ഷം കിട്ടുന്നു. ഭഗവാന്റെ കൃപയാല്
ഈ 100 തലമുറകൾക്ക് മോക്ഷം കിട്ടുന്ന പറയുന്നത്. തൻ്റെ പ്രിയപ്പെട്ട ഭക്തനോടുള്ള ബഹുമാന സൂചകമാണിത്. ആകയാൽ കലർപ്പറ്റ ഭഗവത് ഭക്തനായി തീരുകൊണ്ട് മാത്രം തൻ്റെ കുടുംബത്തിന് ഏറ്റവും വലിയ നന്മ ചെയ്യുന്നു. ഇപ്പൊ ഭക്തനായി തീരാന്ന് പറയുന്നത് കുറെ ബാങ്ക് ബാലൻസ് ഉണ്ടാക്കി കൊടുക്കലല്ല, ആ കുലത്തിന് 100 ജന്മങ്ങളിലേക്ക് വളർച്ച ഉണ്ടാവും എന്നാണ് പറയണത്. ഹരേ കൃഷ്ണ. അപ്പൊ ഭക്തനായി തീരുന്നോണ്ട് വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. ഇല്ല. പറയാ അവരോട് ഇതുമായിട്ട് പറയാ. ഭാഗവതം എടുത്ത് വായിച്ചു നോക്ക്. 12ാമത്തെ അധ്യായത്തില് 17ാമത്തെ ശ്ലോകത്തിന്റെ ശ്രീല പ്രഭുപാദർ എഴുതിയിട്ടുള്ള ഭാവാർത്ഥം എടുത്ത് വായിച്ചു നോക്ക്, എന്നിട്ട് കളിയാക്കുന്ന പറയാം. അപ്പൊ ശ്ലോകം 18 നമ്മൾ കുറെ ബാങ്ക് ബാലൻസും കുറെ അത് ഇതൊന്നും ഉണ്ടാക്കി കൊടുത്താലേ അവര് നശിച്ചു പോകുള്ളൂ. പക്ഷെ നമ്മളൊരു ഭക്തനായി തീർന്നിട്ടാണ് ഈ ഇഹലോകം വിടണേ എന്നുണ്ടെങ്കിൽ അവർക്ക് എന്നേക്കും അത് മതിപ്പായിരിക്കും. ശ്ലോകം 18 ശ്രീരാജോവാച അപേക്ഷ്യ വംശാൻ രാജർഷീൻ പുണ്യശ്ലോകാൻ മഹാത്മനഃ അനുവർത്തിതാ സിദ്ധിശസാ സാധുവാദേന സത്തമാ. അപേക്ഷ്യ വംശാൻ രാജർഷീൻ പുണ്യശ്ലോകാൻ മഹാത്മന അനുവർത്തിതാ സിദ്ധിശസാ സാധുവാദേന സത്തമാ. ശ്രീരാജ സർവനായ രാജാവ്. ഏത് രാജാവിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്? അവർ യുധിഷ്ഠിരൻ. ഉവാച പറഞ്ഞു. അഭി ഏതായാലും ഏഷ വംശ്യാൻ രാജർഷീൻ രാജഋഷികളുടെ ഋഷികൾക്ക് തുല്യരാണ് അന്നത്തെ രാജാക്കന്മാർ. അതുകൊണ്ട് അവര് രാജർഷി എന്ന് പറയുന്നു. രാജഋഷികളുടെ പുണ്യ ശ്ലോകാൻ നിഷ്ഠരായ സ്വിദ് പ്രകാരമായി തീരുമോ. നേരത്തെ വായിച്ചിട്ടില്ല. ശ്രേഷ്ഠാത്മാക്കളും അനുവർത്തിത സിദ്ധ അപ്രകാരമായി തീരുമോ. യശസ സാധുവാദേന സത്തമാഹ സത്തമാഹ. അത് ഒരുമിച്ചുള്ള വാക്കാണ്, അതുകൊണ്ടാണ് അവിടെ ഒരു ഒരു ഇതെത്തിക്കാണ്. സത്തമാ അല്ലയോ ശ്രേഷ്ഠ ആത്മാക്കളെ. വിവർത്തനം ഭാവാർത്ഥം ശ്രീലപ്രഭുവാദ് ജയ് ശ്രീലപ്രഭുവാദ്. സർവസദ്ഗുണവാനായ രാജാവ് യുധിഷ്ഠിരൻ ആരാഞ്ഞു, അല്ലയോ മഹാത്മാക്കളെ, ഈ മഹത്തായ രാജവംശത്തിൽ ജനിച്ച മറ്റുള്ളവരെ പോലെ തന്നെ ഇവനും രാജർഷിയും നാമധേയത്താൽ തന്നെ പുണ്യവാനും തൻ്റെ നേട്ടങ്ങളാൽ പ്രശസ്തനും മഹനീയനുമായി തീരുമോ. യുധിഷ്ഠിരന് വീണ്ടും സംശയം തോന്നിട്ട് ചോദിക്കുകയാണ്, അല്ലയോ മഹാത്മാക്കളെ, ഈ മഹത്തായ രാജവംശത്തിൽ ജനിച്ച മറ്റുള്ളവരെ പോലെ തന്നെ പാണ്ഡുവിനെ പോലെയും യുധിഷ്ഠിര മഹാരാജാവിനെ പോലെയും അർജുനെ പോലെയും ഒക്കെ അഭിമന്യുവിനെ പോലെയും തന്നെ ഇവനും രാജർഷിയും നാമധേയത്താൽ തന്നെ പുണ്യവാനും തൻ്റെ നേട്ടങ്ങളാൽ പ്രശസ്തനും മഹനീയനുമായി തീരുമോ എന്ന് ചോദിക്കുകയാണ്. ഭാവാർത്ഥം: യുധിഷ്ഠിരന്റെ പൂർവികരെല്ലാവരും ശ്രേഷ്ഠരായ പുണ്യാത്മാക്കളും രാജർഷികളും അവരുടെ മഹത്തായ നേട്ടങ്ങളാൽ പുകഴ്പെറ്റവരുമായിരുന്നു. രാജസിംഹാസനത്തിൽ ഇരുന്ന ഋഷിമാരായിരുന്നു അവരെല്ലാവരും, ഋഷിതുല്യരായ രാജാക്കന്മാര്. ആകയാൽ രാജ്യത്തെ സർവ പ്രജകളും ആമോദചിത്തരും സന്തോഷ മനസ്സുള്ളവരും പുണ്യാത്മാക്കളും സുശീലരും ഐശ്വര്യസമ്പൂർണരും ആത്മീയമായി പ്രബുദ്ധരുമായിരുന്നു. ആത്മീയമായിട്ട് പ്രബുദ്ധര്, അതായത് ശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊക്കെ നല്ല അറിവുള്ളവരും, പുരാണങ്ങളും എല്ലാ ഉപനിഷത്തുകളും എല്ലാം വായിച്ച് എല്ലാ അറിവും തികഞ്ഞവരായിരുന്നു. മഹാത്മാക്കളുടെ കർക്കശമായ മാർഗനിർദ്ദേശത്തിന് കീഴിലും ആത്മീയ അനുശാസനങ്ങൾക്ക് വിധേയമായും പരിശീലിതരായിരുന്നു അത്തരം ശ്രേഷ്ഠ രാജർഷികൾ.
അന്ന് ആത്മീയ ഗുരുക്കന്മാരുണ്ടായിരുന്നു അവർക്ക് ഉപദേശങ്ങൾ കൊടുക്കാനായിട്ട്. ആ ഉപദേശങ്ങൾക്ക് വിധേയമായിട്ടാണ് അവര് രാജ്യം ഭരിച്ചിരുന്നത്. അത്തരം ശ്രേഷ്ഠ രാജർഷികളായിരുന്നു പൂർവികർ. തൽഫലമായി രാജ്യം പുണ്യാത്മാക്കളാൽ സമൃദ്ധമായ ആത്മീയ ജീവിത നിർഭരം, ഭൗതികല്ല, ആത്മീയ ജീവിത നിർഭരമായ ആനന്ദ ഭൂമിയായിരുന്നു. മഹാരാജാവ് യുധിഷ്ഠിരൻ തൻ്റെ പൂർവികരുടെ ശരിപ്പകർപ്പായിരുന്നു. മഹാരാജാവ് യുധിഷ്ഠിരനും അതുപോലെ തന്നെ പൂർവികർ എങ്ങനെയായിരുന്നു, ഏറ്റവും നല്ല രാജർഷികളായിരുന്നു, അതുപോലെയായിരുന്നു യുധിഷ്ഠിര മഹാരാജാവ്. ആകയാൽ തനിക്കു ശേഷം വരുന്ന രാജാവ് ശരിക്കും തൻ്റെ ശ്രേഷ്ഠരായ പൂർവികരെ പോലെ ആയിത്തീരണമെന്ന് അദ്ദേഹം കാക്ഷിച്ചു, അദ്ദേഹം ആഗ്രഹിച്ചു. ബ്രാഹ്മണ പണ്ഡിതരുടെ ജ്യോതിശാസ്ത്രപരമായ ഗണനങ്ങളാൽ ബ്രാഹ്മണ പണ്ഡിതര് ജ്യോതിശാസ്ത്രപരമായി ഗണിച്ചു നോക്കിയപ്പോൾ ജാതനായ ശിശു ഒന്നാന്തരം ഭഗവത് ഭക്തനാണെന്ന് അറിഞ്ഞാൽ അദ്ദേഹം സന്തോഷവാനായിരുന്നു. ഈ കുട്ടി ശരിക്കും നല്ലൊരു ഭഗവത് ഭക്തനായിത്തീരുന്നു പറഞ്ഞപ്പോ യുധിഷ്ഠിരന് വളരെയധികം സന്തോഷമായി. ഈ നിലയിൽ അദ്ദേഹത്തിന്റെ ശ്രേഷ്ഠ പൂർവികരുടെ കാലടികളെ ഈ ശിശുവും പിന്തുടരുമോ എന്ന് ഉറപ്പായി അറിയുവാൻ അദ്ദേഹം ആഗ്രഹിച്ചു. ഹരേ കൃഷ്ണ. ബാക്കി പ്രഭുവിന്റെ ബുക്ക് ഉണ്ടാന്ന് വായിച്ച പ്രഭു. വായിക്കാം മാതാജി. ഒരു മിനിറ്റ്. രാജവാഴ്ചയുടെ രീതി അതാണ്. ഭരണത്തിലിരിക്കുന്ന രാജാവ് ധർമ്മിഷ്ഠനും ധീരോദാത്തനുമായ ഭഗവത് ഭക്തനും അക്രമികൾക്ക് ഭയത്തിന്റെ മൂർത്തിപദ്ഭാവവുമായിരിക്കണം. നിർദോഷികളായ പ്രജകളെ ഭരിക്കുവാൻ മൂല്യയോഗ്യതയുള്ളൊരു അനന്തരാവകാശിയും രാജാവ് നൽകണം. ആധുനിക ജനാധിപത്യ സമ്പ്രദായത്തിൽ ജനങ്ങൾ ശത്രുഗുണമോ അതിലും താഴ്ന്നവരോ ആയി അധപ്പതിച്ചിരിക്കുന്നു. ശൂദ്രഗുണമോ അതിലും താഴ്ന്നവരോ ആയി അധപ്പതിച്ചിരിക്കുന്നു. ഭരണകൂടമാകട്ടെ അവരുടെ പ്രതിനിധിയിൽ നടത്തപ്പെടുന്നു. ആ പ്രതിനിധി ശാസ്ത്രരീതിയായ ഭരണനിർവഹണ വിദ്യാഭ്യാസം അനുസരിച്ച് പരിശീലിക്കപ്പെട്ടയാളല്ല. ആകയാൽ മുഴുവൻ പരിസ്ഥിതിയും കാമലോഭങ്ങളായി പ്രകടമാക്കുന്ന ക്ഷുദ്രഗുണങ്ങളാൽ പൂരിതമായിരിക്കുന്നു. അത്തരം ഭരണാധികാരികൾ ദിനം പ്രതി തമ്മിൽ കലഹിക്കുകയും പാർട്ടിയുടെയും പാർട്ടി വിഭാഗങ്ങളുടെയും സ്വാർത്ഥ നിമിത്തം മന്ത്രിസഭയിലെ അംഗങ്ങൾ കൂടെ മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഓരോരുത്തരും മരണം വരെ രാജ്യത്തിൻ്റെ വിഭവങ്ങളെ ചൂഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ബലാത്കാരമായി പുറത്താക്കുന്നവരെ രാഷ്ട്രീയ ജീവിതത്തിൽ നിന്നും ആരും വിരമിക്കുന്നില്ല. അത്തരം തരം താഴ്ന്ന വ്യക്തികൾക്ക് ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ എങ്ങനെ സാധിക്കും? അഴിമതിയും ഉപജാപവും കാപഠ്യവുമാണ് പരിണതഫലം. വിവിധ പദവികളുടെ അധികാരം അവർക്ക് നൽകുന്നതിന് മുമ്പ് ഭരണാധികാരികൾ എത്രത്തോളം ആദർശയോഗ്യരായിരിക്കണമെന്ന് അവർ ശ്രീമദ് ഭാഗവതത്തിൽ നിന്നും അഭ്യസിക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇത് വായിക്കുമ്പോ തന്നെ ഇപ്പോഴത്തെ ആ കാലഘട്ടം ഇപ്പോഴത്തെ കാര്യമായിട്ട് നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റും അല്ലെ? കസേര വിടാനായിട്ട് ഒരാളും താല്പര്യമില്ല. ഇതേവരെ പിന്തുടർന്ന പാർട്ടിയിൽ നിന്ന് പോയി കസേര കിട്ടിയില്ലെങ്കിൽ അടുത്ത ആരാണോ കസേര തരിക അവിടേക്ക് ചാടും അല്ലെ? അത് തന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കണേ. എത്രയോ കാലങ്ങൾക്ക് മുമ്പ്, 5000 വർഷങ്ങൾക്ക് മുമ്പ് ഇത് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. പാർട്ടിയുടെയും പാർട്ടി വിഭാഗങ്ങളുടെയും സ്വാർത്ഥത നിമിത്തം മന്ത്രിസഭയിലെ അംഗങ്ങൾ കൂടെ മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഓരോരുത്തരും മരണം വരെ രാജ്യത്തിന്റെ വിഭവങ്ങളെ ചൂഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഒരാളും അധികാരം വിടാൻ തയ്യാറില്ല. അതേസമയം ശാസ്ത്രീയമായിട്ട് അല്ലെങ്കിൽ ആത്മീയമായിട്ട് അറിവുള്ളവര് ഇങ്ങനെ ഒരിക്കലും ഭൗതികതയ്ക്ക് വേണ്ടി ഇത്തരം തരം താഴ്ന്ന വ്യക്തികളായി തീരില്ല. അത്തരം തരം താഴ്ന്ന വ്യക്തികൾക്ക് ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ എങ്ങനെ സാധിക്കും? അഴിമതിയും ഉപജാപവും കാപട്യവുമാണ് പരിണത ഫലം. വിവിധ പദവികളുടെ അധികാരം അവർക്ക് നൽകുന്നതിന് മുമ്പ് ഭരണാധികാരികൾ എത്രത്തോളം ആദർശയോഗ്യരായിരിക്കണമെന്ന് അവർ ശ്രീമദ് ഭാഗവതത്തിൽ നിന്നും അഭ്യസിക്കണം. പക്ഷെ അതൊന്നും പഠിക്കാനായിട്ട് അവർക്ക് നേരില്ല അല്ലെ? ശ്ലോകം 19. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രാഹ്മണ ഊജോ പാർത്ഥ പ്രജാവിദ സാക്ഷാദിശ്വാകുരിവ മാനവഃ ബ്രഹ്മണ്യ സത്യസന്ധശ്ച രാമോ ദാശരഥിര്യത. ബ്രാഹ്മണാഃ ബ്രാഹ്മണർ ഊജുഹു പാർത്ഥ
പ്രജയുടെ അല്ലെ കുന്തിപുത്ര, പ്രജ ജാതരായവർ ആയവർ, അവിത ബാലകൻ, സാക്ഷാത് നേരിട്ട്, ഇക്ഷ്വാകു രാജാവ് യേശുവിനെ പോലെ പൂർവികനായ ഇക്ഷ്വാകു രാജാവിനെ പോലെ, മാനവ മനുപുത്രൻ മനുപുത്രൻ, ബ്രഹ്മണ്യ ബ്രാഹ്മണരോട് അവരോട് ആദരവുള്ള അനുവർത്തികൾ അനുവർത്തികളുമായിരുന്നവര്, സത്യസന്ധ സത്യസന്ധൻ ച രാമഃ രാമഃ ദിവ്യോത്തമ പുരുഷനായ രാമൻ, ദശരഥി ദശരഥന്റെ പുത്രൻ, യഥാ അദ്ദേഹത്തെ പോലെ വിവർത്തനം ഭാവാർത്ഥം ശല്യപ്രഭുവാദ്, ജയ് ശല്യപ്രഭുവാദ്. പണ്ഡിത ബ്രാഹ്മണർ പറഞ്ഞു, അല്ലയോ പൃഥാപുത്ര, ഈ ശിശു പ്രജാപരിപാലനത്തിൽ മനുപുത്രനായ മഹാരാജാവ് ഇക്ഷ്വാകുവിനെ പോലെയും ബ്രാഹ്മണീയ തത്വങ്ങൾ അനുവർത്തിക്കുന്നതിൽ വിശേഷിച്ചും സത്യസന്ധതയിൽ ദശരഥ മഹാരാജാവിന്റെ പുത്രനായ പരമദിവ്യോത്തമ പുരുഷൻ ശ്രീരാമനെ പോലെയും ഇരിക്കും. അങ്ങനെ പറഞ്ഞു. ഭാവാർത്ഥം: ഭൗതിക ലോകത്തിൽ ജന്മമെടുത്ത ജീവസത്തയെ പ്രജ എന്നതിനാൽ അർത്ഥമാക്കുന്നു. ഭൗതിക ലോകത്തിലുള്ള ജന്മമെടുത്തതുകൊണ്ട് ജീവസത്തയെ പ്രജ ഭരണത്തില് പെടുന്നവൻ, പ്രജ എന്നതിനാൽ അർത്ഥമാക്കുന്നു. യഥാർത്ഥത്തിൽ ജീവാത്മാവിന് ജനനമോ മരണമോ ഇല്ല. എന്നാൽ ഭഗവത് സേവനത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായാലും ഭൗതിക പ്രകൃതിയെ അടക്കി ഭരിക്കുവാനുള്ള ആഗ്രഹ നിമിത്തവും ഭൗതിക ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കാനായി അനുയോജ്യമായ ശരീരം അവന് നൽകപ്പെട്ടിരിക്കുന്നു. നമ്മൾക്ക് എന്താണോ ഭൗതിക ആഗ്രഹത്തിലാണോ നമ്മൾ കഴിഞ്ഞ ജന്മം വിട്ടുപോയത്, അപ്പൊ അതിനനുസരിച്ച് ആ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കാനായി അതിന് അനുയോജ്യമായ ശരീരമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. അപ്രകാരം പ്രവർത്തിക്കുകയാൽ ഒരുവൻ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളാൽ ബദ്ധനായിത്തീരുകയും സ്വകർമാനുസരണം ഭൗതിക ശരീരം മാറ്റപ്പെടുകയും ചെയ്യുന്നു. അത് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ് അല്ലെ. അതിൻ പ്രകാരം ജീവസത്ത ഒരു ശരീരത്തിൽ നിന്നും മറ്റൊരു ശരീരത്തിലേക്ക് 84 ലക്ഷം ജീവിവർഗങ്ങളിൽ ദേഹാന്തര പ്രാപ്തി നടത്തുന്നു. പല പല ജന്മങ്ങൾ കഴിഞ്ഞ് ഇങ്ങനെ ഒരു മനുഷ്യ ജന്മം കിട്ടി. എന്നാൽ ജീവസത്ത ഭഗവാന്റെ അവിഭാജ്യ ഘടകമായതിനാൽ ജീവിതത്തിൽ ആവശ്യമായതെല്ലാം നൽകി ഭഗവാൻ അവനെ പരിപാലിക്കുന്നുവെന്ന് മാത്രമല്ല, ഭഗവാനും അദ്ദേഹത്തിന്റെ പ്രതിനിധികളായ രാജർഷികളും അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഭഗവാന്റെ ഒരംശമാണ് ജീവസത്ത. അതുകൊണ്ട് ഏത് ശരീരം എടുത്താലും ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാനിലേക്ക് തിരിച്ചെത്തുന്നത് വരെ പരിപാലിക്കും. അതിന് ആരും കൂടി സഹായിക്കും? ഭഗവാന്റെ പ്രതിനിധികളായ രാജർഷികളും അവരെ സംരക്ഷിക്കുന്നു. ഈ രാജർഷികൾ എല്ലാ പ്രജകൾക്കും ജീവിക്കാനും അവരുടെ തടവ് കാലം, ശരിക്കും ഒരു ജയിലിൽ വന്നിരിക്കുകയാണ് അല്ലെ. ഭൗതിക ലോകം എന്ന് പറയുന്ന ഒരു ജയില് തന്നെയാണ്. അപ്പൊ തടവ് കാലം പൂർത്തിയാക്കാനായി, നമ്മൾ തടവിലാണ് ഇവിടെ, ആ തടവ് കാലം പൂർത്തിയാക്കാനുമായി ആവശ്യമായ സംരക്ഷണം നൽകുന്നു. മഹാരാജാവ് പരീക്ഷിത്ത് യഥാർത്ഥത്തിൽ ഒരു ഉത്തമ രാജർഷിയായിരുന്നു. പരീക്ഷിത്ത് രാജാവും ഒരു ഉത്തമ രാജർഷിയായിരുന്നു. എന്തെന്നാൽ ഒരിക്കൽ അദ്ദേഹം തന്റെ രാജ്യത്ത് ചുറ്റി സഞ്ചരിക്കുമ്പോൾ കലിപുരുഷൻ ഒരു പാവം പശുവിനെ കൊല്ലാൻ ഒരുങ്ങുന്നത് കാണാനിടയാവുകയും ഉടൻ തന്നെ അവനെ ഒരു കൊലയാളി എന്ന് വിധിച്ച് ശിക്ഷിക്കുകയും ചെയ്തു. ഇതിനർത്ഥം ധർമ്മിഷ്ഠരായ ഭരണാധികൾ മൃഗങ്ങൾക്ക് പോലും സംരക്ഷണം നൽകിയിരുന്നു എന്നാണ്. അപ്പൊ എന്താണ് സംഭവിച്ചത്? ഒരിക്കൽ അദ്ദേഹം തന്റെ രാജ്യത്ത് ചുറ്റി, പരീക്ഷിത രാജാവ് വലുതായി രാജാവായതിനു ശേഷം തന്റെ രാജ്യത്ത് ചുറ്റി സഞ്ചരിക്കുമ്പോൾ കലിപുരുഷൻ ഒരു പാവം പശുവിനെ കൊല്ലാൻ ഒരുങ്ങുന്നത് കാണാനിടയായി. ഉടൻ തന്നെ അവനെ ഒരു കൊലയാളി എന്ന് വിധിച്ച് ശിക്ഷിക്കുകയും ചെയ്തു. ഇപ്പൊ മൃഗങ്ങൾക്ക് പോലും സംരക്ഷണം നൽകിയിരുന്ന ഭരണാധികാരിയായിരുന്നു. ഇത് വെറും വൈകാരികമായ കാഴ്ചപ്പാടിലായിരുന്നില്ല, മറിച്ച് ഈ ഭൗതിക ലോകത്തിൽ ജന്മമെടുത്തവർക്ക് ജീവിക്കുവാൻ അവകാശമുണ്ട്. ഈ ഭൗതിക ലോകത്തിൽ ജന്മമെടുത്ത ഏത് മൃഗങ്ങളായാലും മനുഷ്യരായാലും അവർക്കൊക്കെ ജീവിക്കുന്നതിന് അവകാശമുണ്ട്. സൂര്യലോകത്തിലെ രാജാവ് മുതൽ താഴെ ഭൂലോകത്തിലെ രാജാവ് വരെ
ധർമ്മിഷ്ഠരായ രാജാക്കന്മാരെല്ലാവരും തന്നെ വേദസാഹിത്യങ്ങളുടെ സ്വാധീനത്താൽ ഇவ்விധത്തിൽ തൽപരരാണ്. ഉന്നത ലോകങ്ങളിലും വേദസാഹിത്യങ്ങൾ അഭ്യസിപ്പിക്കപ്പെട്ടിരുന്നു. ബ്രഹ്മലോകം തുടങ്ങിയുള്ള എല്ലാ ലോകങ്ങളിലും വേദസാഹിത്യങ്ങൾ അഭ്യസിക്കപ്പെട്ടിരുന്നു. ഭഗവാൻ സൂര്യദേവന് വിവസ്വാൻ, അതായത് സൂര്യദേവനാണ് വിവസ്വാൻ, ഉപദേശം നൽകിയതായി ഭഗവത്ഗീത 4:1 പരാമർശമുണ്ട്. അത്തരം അറിവുകൾ സൂര്യദേവൻ തൻ്റെ പുത്രനായ മനുവിനും, ഇത് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുള്ളതാണ്, പുത്രനായ മനുവിനും മനുവിൽ നിന്ന് മഹാരാജാവ് ഇക്ഷ്വാകുവിനും പകർന്നു നൽകിയതുപോലെ ഗുരു ശിഷ്യ പരമ്പരയിലൂടെയാണ് കൈമാറുന്നത്. ശ്രീരാമദേവന്റെ കാലത്ത് അല്ലെ, ഈ ഒരു ബ്രഹ്മദിനത്തിൽ 14 മനുക്കളുണ്ട്. 14 മനുക്കൾ ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്ന മനു സൂര്യദേവന്റെ പുത്രനും പ്രജാപതിമാരിൽ, അതായത് സന്തതികളെ സൃഷ്ടിക്കുന്നവരെയാണ് പ്രജാപതിമാർ എന്ന് പറഞ്ഞു. ഒരാളും 7ാമത്തെ മനുവുമാകുന്നു ആര്? സൂര്യദേവൻ, സൂര്യദേവപുത്രൻ. ഇനി വൈവസ്വത മനു എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അപ്പൊ വിവസ്വാന്റെ പുത്രനാണ് വൈവസ്വത മനു. അദ്ദേഹത്തിന് 10 പുത്രന്മാരുണ്ട്. മഹാരാജാവ് ഇക്ഷ്വാകു അവരിൽ ഒരാൾ വന്നു. അപ്പൊ സൂര്യദേവൻ വിവസ്വാൻ, സൂര്യദേവന്റെ പുത്രൻ വൈവസ്വത മനു, അദ്ദേഹത്തിന് 10 പുത്രന്മാരുള്ളതിലാണ് മഹാരാജാവ് ഇക്ഷ്വാകു. തന്റെ പിതാവായ മനുവിൽ നിന്നും മഹാരാജാവ് ഇക്ഷ്വാകു ഭഗവത്ഗീതയിൽ ഉപദേശിച്ചിരുന്ന പ്രകാരം ഭക്തിയോഗം അഭ്യസിച്ചു. മനുവിന് അദ്ദേഹത്തിന്റെ പിതാവായ സൂര്യദേവനിൽ നിന്ന് പകർന്നു കിട്ടി. അപ്പൊ വിവസ്വാൻ വൈവസ്വത മനുവിന് പറഞ്ഞു കൊടുത്തു, വൈവസ്വത മനു ഇക്ഷ്വാകുവിന് പറഞ്ഞു കൊടുത്തു. അപ്പൊ അങ്ങനെയാണ് പരമ്പരയിലൂടെ ഇക്ഷ്വാകു മഹാരാജാവിൽ നിന്ന് ഗുരുശിഷ്യ പരമ്പര വഴി ഭഗവത്ഗീത ജ്ഞാനം പ്രചരിപ്പിച്ചു. ആദ്യം അതിൽ പറയുന്നുണ്ട്, അർജുനനോട് പറയുന്നുണ്ട്, ഇത് ഞാൻ പണ്ട് സൂര്യദേവനായ വിവസ്വാന് പറഞ്ഞു കൊടുത്തു. അത് കേട്ടപ്പോഴാണ് അർജുനൻ അന്തം വിട്ടു വരുന്നത്. എൻ്റെ ഒപ്പം ഇരിക്കുന്ന എൻ്റെ സഖാവായ ഭഗവാൻ എങ്ങനെയാണ് വൈവസ്വത മനുവിന് പറഞ്ഞു കൊടുത്തേന്ന് പറഞ്ഞപ്പോഴാണ്, നിനക്ക് പല പല ജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതൊന്നും നിനക്ക് ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയുണ്ട് എന്ന് ഭഗവാൻ പറഞ്ഞത്. ഭഗവാന് അത് വീണ്ടും, അപ്പൊ കാലക്രമേണ തത്വദീക്ഷയില്ലാത്ത വ്യക്തികൾ മൂലം ഈ ശൃംഖല ഛേദിച്ചു. കുരുക്ഷേത്ര യുദ്ധമുഖത്ത് വെച്ച് ഭഗവാന് അത് വീണ്ടും അർജുനന് ഉപദേശിക്കേണ്ടതായും വന്നു. അങ്ങനെ എല്ലാ വേദ സാഹിത്യങ്ങളും ഭൗതിക ലോക സൃഷ്ടിയുടെ ആരംഭം മുതൽ തന്നെ പ്രചാരത്തിലുണ്ടാകുന്നു. ആകയാൽ അപ്പൊ സത്യയുഗത്തിലും ത്രേതായുഗത്തിലും ദ്വാപരയുഗത്തിലും ഇപ്പൊ കലിയുഗം, അപ്പൊ എല്ലാ യുഗത്തിലും ഇതെല്ലാം നടന്നിരുന്നു. ആരംഭം മുതൽ തന്നെ പ്രചാരത്തിലുണ്ടാകുന്നു. അപ്പൊ സത്യയുഗം ത്രേതായുഗത്തിലാണ് ഇക്ഷ്വാകു മഹാരാജാവ്. അപ്പൊ ആ ഇക്ഷ്വാകു മഹാരാജാവിന്റെ പോലെ തന്നെ ഉള്ള ആളായിട്ടാണ് ആര് വന്ന? പരീക്ഷിത് മഹാരാജാവ് കലിയുഗത്തില്. അപ്പൊ ഒരു ആരംഭം കലിയുഗത്തിലല്ല, ദ്വാപരയുഗത്തില്. എല്ലാ വേദ സാഹിത്യങ്ങളും ഭൗതിക ലോക സൃഷ്ടിയുടെ ആരംഭം മുതൽ തന്നെ പ്രചാരത്തിലുള്ളതാകുന്നു. വേദസാഹിത്യങ്ങൾ അപൗരുഷേയ, മാനവരാൽ സൃഷ്ടിക്കപ്പെടാത്തത് എന്ന് അറിയപ്പെടുന്നു. അപൗരുഷേയ എന്താണ്? മാനവരാൽ സൃഷ്ടിക്കപ്പെടാത്തതാണെങ്കിൽ ആര് സൃഷ്ടിച്ചതായിരിക്കും? ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടത്. വേദവിജ്ഞാന ബ്രഹ്മഹൃദായ ആദികവയെ മുഹ്യന്തിയ സൂരയ, ഭഗവാൻ നേരിട്ട് ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്ക് പകർന്നു കൊടുത്തതാണ് വേദങ്ങള്. വേദവിജ്ഞാനം അരുളിച്ചത് ഭഗവാനും ആദ്യമായി ശ്രവിച്ചത് പ്രപഞ്ചത്തിലെ ആദ്യ ജീവസൃഷ്ടിയായ ബ്രഹ്മദേവനും ആകുന്നു. നമ്മുടെ സമയം കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് നാളെ വായിക്കാട്ടോ. ഹരേ കൃഷ്ണ. വംശകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീ ഗുരുദേവ് കി ജയ്.